ഇടുക്കി മൂന്നാർ മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമേട് റോഡിനെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ ജോലികൾ അതിവേഗം പുരോഗമിക്കുന്നു. പുതിയ പാലം നിർമ്മിക്കുന്നതിനായി 6.80 കോടി രൂപ ചെലവാക്കുന്നത്. നിലവിൽ പാലത്തിന്റെ 70% ജോലികൾ പൂർത്തിയായി. പാലം പണി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ കഴിയുമെന്ന് അഡ്വക്കേറ്റ് എ രാജ MLA പറഞ്ഞു. പോതമേട് സ്വദേശികളുടെ പാലത്തിന് വേണ്ടിയുള്ള പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടാണിപ്പോൾ ഹെഡ്വെക്സ് ഡാമിന് തൊട്ടുതാഴെ നിന്നും മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമേട് റോഡിനെ ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കുൾപ്പെടെ അത് പ്രയോജനകരമാകും. പാലത്തിന്റെ 70% ജോലികൾ പൂർത്തീകരിച്ചതായും പാലം പണി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നായി പാലവും അനുബന്ധ റോഡുകളും മാറുമെന്നും ദേവികുളം MLA അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. മൂന്നാറിലെ തിരക്ക് കുറയ്ക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യം മാത്രമാണ് മുൻനിർത്തിക്കൊണ്ട് ഈ പാലം പണി ആരംഭിച്ചിട്ടുള്ളത്. എസ്റ്റിമേറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തപ്പോൾ 1.25 കോടിയും കൂടെ കൂടുതൽ ആവശ്യം വന്നു ആ സ്ഥലത്ത് ഒരു പുതിയ പാലം പണിയുന്നതിന് വേണ്ടി. അപ്പോൾ ഗവൺമെന്റ് വീണ്ടും 1.25 കോടിയും കൂടെ അനുവദിച്ച് 6.25 കോടിയുടെ ഒരു പുതിയ പാലമാണ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. മൂന്നാറിലെ വർദ്ധിച്ചു വരുന്ന തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി ഹെഡ്വെക്സ് ഡാമിന്റെ കുറുകയായിട്ട് പുതിയ പാലം പണിയാൻ വേണ്ടി തീരുമാനിച്ച് ഈ പണി പൂർത്തിയാകുന്നതോടുകൂടി മൂന്നാറിലേക്ക് വരുന്ന നല്ല ഫെസ്റ്റിവൽ സീസണിലെല്ലാം നല്ല തിരക്കുകളാണ്. തിരക്കുകളാവുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലുള്ള ഹെഡ്വെക്സ് ഡാമിൽ ചെറിയ വണ്ടികൾ മാത്രമേ കടന്നു പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കും. 6.80 കോടി രൂപ ചെലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. നിലവിൽ ഹെഡ്വെക്സ് അണക്കെട്ടിന് മുകളിലൂടെയാണ് ഏറ്റവും എളുപ്പത്തിൽ പോതമേട്ടിലേക്ക് ആളുകൾ യാത്ര ചെയ്യുന്നത്. വളരെ ഇടുങ്ങിയ പാലമായതിനാൽ ഇതുവഴി ചെറുവാഹനങ്ങൾ മാത്രമേ കടന്നുപോകുകയുള്ളൂ. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഗതാഗതക്കുരുക്കിനും ഇടവരുത്തുന്നു. പുതിയ പാലം തീരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.